ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അൺബോക്സിങ് ചെയ്യുന്നത് ഒരു ബ്ലൂടൂത്തിൻ്റെ സെൽഫി സ്റ്റിക്കാണ്. ഈ സെൽഫി സ്റ്റിക്ക് നമുക്ക് രണ്ട് രീതിയിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് സെൽഫി സ്റ്റിക്കായിട്ടും ഒന്ന് നമുക്ക് ട്രൈപോഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കി നോക്കാം ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ ഞാനിത് വളരെ പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കാം. ഞാനിത് ഓർഡർ ചെയ്തിരിക്കുന്നത് മീഷോ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനിലൂടെയാണ്. അതിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 199 രൂപയാണ്. ഇപ്പോൾ അതിൻ്റെ റേറ്റിന് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഷിപ്പിംഗ് ചാർജൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഷിപ്പിംഗ് ചാർജൊക്കെ വന്നതുകൊണ്ട് റേറ്റിന് കൂടുതൽ വ്യത്യാസമുണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം അതെങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊന്ന്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു മാനുവൽ പേപ്പർ തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു മാനുവൽ പേപ്പർ. ഈ ബ്ലൂടൂത്ത് സെൽഫി സ്റ്റിക്കിൻ്റെ ഡീറ്റെയിലും എങ്ങനെയാണ് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു മാനുവൽ പേപ്പർ തന്നെ അതിനകത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത് തന്നെ. അപ്പം എനിക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. ഇതാണ് നമുക്കുള്ള സെൽഫി സ്റ്റിക്ക്, ബ്ലൂടൂത്തിൻ്റെ സെൽഫി സ്റ്റിക്ക്. ചെറിയൊരു സാധനം തന്നെയാണ്, വേറെ വലുതായിട്ടൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ ഇത് ഓപ്പൺ ആക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. ആദ്യമായത് കൊണ്ടാണെന്ന് തോന്നുന്നു വലിയ ടൈറ്റായിരുന്നു. ഇപ്പം യൂസ് ചെയ്യാനായിട്ട് കുഴപ്പമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇതിൻ്റെ ഹൈറ്റിന് കുറച്ച് കുറവായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് ദൂരെ വെച്ചാൽ ഹൈറ്റ് കുറവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സെൽഫി സ്റ്റിക്കിൽ നമ്മൾ ട്രൈപോഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ, സെൽഫി സ്റ്റിക്കിൻ്റെ കാര്യമല്ല, നമ്മൾ ട്രൈപോഡായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇതിനൊരു ചെറിയൊരു ഹൈറ്റ് കുറവായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം രണ്ടും അത്യാവശ്യമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പിന്നെ ഈ ഒരു ഭാഗത്ത് അടിയിലായിട്ട് ഈ ഒരു ഭാഗം നോക്കി വയ്ക്കുമ്പോഴാണ് നമുക്കിത് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതൊരു വളരെ നല്ലൊരു ഫീച്ചറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എനിക്കിത് വളരെ ഇഷ്ടമായി. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് കൊണ്ട്. പിന്നെ മുകളിൽ നമ്മൾ ഫോൺ വയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഫോൺ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനവും അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഷോർട്ട് വീഡിയോ എടുക്കാനായിട്ടുള്ള രീതിയിൽ വയ്ക്കാനും അല്ലാതെ നോർമൽ വീഡിയോ എടുക്കാനായിട്ടുള്ള രീതിയിലും നമുക്ക് അതിനകത്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി ഒരു സെൽഫി സ്റ്റിക്ക്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മീഷോയിൽ ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് വീഡിയോ ഷെയർ ചെയ്യണം. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.